പാലാ ബിഷപ്പിന്റെ നർക്കോട്ടിക് ജിഹാദ് പരാമർശ വിവാദങ്ങൾ അവസാനിപ്പിക്കുന്നതിന് തിരുവനന്തപുരത്ത് സമുദായ നേതാക്കളുടെ യോഗം. കർദിനാൾ ബസേലിയസ് മാർ ക്ലിമീസിന്റെ അധ്യക്ഷതയിൽ വൈകിട്ട് 3:30 യോഗം. ക്രൈസ്തവ ഹിന്ദു മുസ്ലിം നേതാക്കൾ യോഗത്തിനെത്തും. അതേസമയം ജിഹാദ് വിവാദം അവസാനിപ്പിക്കാൻ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. മതമേലധ്യക്ഷന്മാരുടെ യോഗം വിളിക്കണം. കോൺഗ്രസ് ഇക്കാര്യത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിനില്ല. ബി ജെ പിയുടെ ലക്ഷ്യം രാഷ്ട്രീയ മുതലെടുപ്പാണെന്നും ചെന്നിത്തല പാലക്കാട്ട് പറഞ്ഞു. ഈ വിഷയത്തിൽ സർക്കാർ ഗുരുതരമായ തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ ദുരഭിമാനം വെടിഞ്ഞ് ഉടനടി മത സാമുദായിക നേതാക്കളുടെ യോഗം വിളിക്കണം, സർവകക്ഷി യോഗം വിളിക്കണം. കേരളത്തിൽ വളർന്നു വരുന്ന മതപരമായ ഭിന്നതകൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അടിയന്തരമായ ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. വിവരണാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, മാർ ക്ലിമീസ് ബാവ വിളിച്ച യോഗം 3:30 ആരൊക്കെയാണ് അതിൽ പങ്കെടുക്കുക? ആദ്യം തുടങ്ങാം. ഗോപി, പാലാ ബിഷപ്പ് തുടങ്ങി വെച്ച വിവാദം അത് സംസ്ഥാനത്ത് കലുഷിതമായ സാമൂഹിക അന്തരീക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നു. വിവാദം അവസാനിപ്പിക്കാൻ കോട്ടയത്ത് നിന്നുള്ള മന്ത്രിയെ തന്നെ ബിഷപ്പിന്റെ അരമനയിലേക്ക് അയച്ച സർക്കാർ നീക്കം ഫലത്തിൽ തിരിച്ചടിയാവുകയാണ് ചെയ്തത്. അതായത് വിവാദം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ വിവാദങ്ങളിലേക്ക് മാറുന്നതാണ്. അതിനുശേഷം മന്ത്രി വാസവന്റെ അരമന സന്ദർശനവും അതിനുശേഷമുണ്ടായ പ്രസ്താവനയും ഇടയാക്കി. അതിനാണ് ഈ സാഹചര്യത്തിലാണ് വീണ്ടും മതമേലധ്യക്ഷന്മാർ തന്നെ വിവാദം അവസാനിപ്പിക്കാൻ ഇടപെടുന്നത്. ബസേലിയോസ് മാർ ക്ലിമീസ് കാതോലിക്ക ബാബയുടെ അധ്യക്ഷതയിലാണ്, അദ്ദേഹമാണ് അദ്ദേഹത്തിന് മുൻകൈയിലാണെന്ന് എല്ലാ മതവിഭാഗങ്ങളുടെ നിലപാടുകൾ വളരെ വ്യക്തതയോടുകൂടി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടായി. കേരളത്തിൽ വിവിധ മത ജനവിഭാഗങ്ങൾ തമ്മിലുള്ള ഐക്യം നല്ല നിലയിൽ തന്നെ നിലനിൽക്കുകയാണ്. ഇവിടെ സാമുദായിക സ്പർദ്ധയോ അല്ലെങ്കിൽ ആ നിലയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ നിലനിൽക്കുന്നില്ല. അതിന് വിഘാതമായി നിൽക്കുന്ന എല്ലാ ഘടകങ്ങളോടും ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും വളരെ വ്യക്തമായ കടുത്ത നിലപാടുകളാണ് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. അതാത് സന്ദർഭങ്ങളിൽ ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ വ്യക്തതയോടെ ഗവൺമെൻറ് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ വർഗീയമായി ജനങ്ങളെ ചേരിതിരിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവം ബി ജെ പി പരിശ്രമിക്കുന്നുണ്ട്. ബി ജെ പിയുടെ ആ പരിശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നിർഭാഗ്യവശാൽ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന ബി ജെ പി പ്രവർത്തന ശൈലി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. സുധാകരനും സതീശനും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം ആ നിലയിലുള്ളതാണ്. ബി ജെ പിയെ പോലെ തന്നെ കേരളത്തിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കാനാവുമോ എന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനത്തിൻ്റെ ഒരു പിൻപാട്ടുകാരനായിട്ട് നിൽക്കുന്നു താനും എന്ന് വ്യക്തമാക്കുകയാണ് രമേശ് ചെന്നിത്തലയും ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ട് സമുദായത്തിലെയും ആളുകളെ പോയി കണ്ട് അവരോട് സംസാരിച്ച് പരിഹരിക്കാനുള്ളൊരു ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്നെന്നാണ് അവർ പറയുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം വാസവൻ പോയ സമയത്ത് വാസവൻ പക്ഷെ പുറത്തു വന്ന് പറഞ്ഞത് അദ്ദേഹം ബിഷപ്പ് പണ്ഡിതനാണ് എന്നതാണ്. അപ്പോൾ അത് ബിഷപ്പിൻ്റെ പ്രസ്താവനയെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു വാദം വാസവൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളൊരു വിമർശനം ഉയരുന്നുണ്ട്. അപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ഈ ശ്രമങ്ങളെ അത്രത്തോളം വില കുറച്ച് കാണേണ്ടതുണ്ടോ? കേരളത്തിൽ ഒരു സമുദായ സംഘർഷവും നിലനിൽക്കുന്നില്ല. കേരളം വളരെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വസ്തുത ഇതായിരിക്കെ തെറ്റായ രൂപത്തിലേക്ക് കാര്യങ്ങളെ നയിക്കുന്ന ബി ജെ പി ശൈലിക്ക് ഒപ്പം നിന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ സമാധാന അന്തരീക്ഷത്തിന് യാതൊരു തടസ്സവും ഇപ്പോൾ കേരളത്തിൽ. മതസംഘടനകളുടെ യോഗം വിളിച്ചിട്ടുണ്ട് കോൺഗ്രസ് ചെയ്യുന്ന എല്ലാ കാര്യവും അത് ഇപ്പോൾ അത് നമുക്ക് നോക്കാം. അരുണാണ് ചേരുന്നത്. അരുൺ, അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം വന്നപ്പോൾ അതിലേക്ക് പോയിന്നുള്ളൂ. അരുൺ, തുടരുക. മതനേതാക്കളുടെ യോഗം ഇന്ന് ചേരുന്നുണ്ട്.
മൂന്നരയ്ക്കാണ് ക്ലീമിസ് ബാബു വിളിച്ച യോഗമുള്ളത്. അതിന്റെ പ്രാധാന്യവും അതിൽ പങ്കെടുക്കുന്നവരെ കുറിച്ചും. പ്രധാനപ്പെട്ട മത നേതാക്കളൊക്കെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടാവും. അതിനു പുറമെ പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ പങ്കെടുക്കുന്നു. പാളയം ഇമാം വി പി സുഹേബ് മൗലവി, സ്വാമി ഗുരുരത്നം ജ്ഞാനതപസി ശാന്തിഗിരി ആശ്രമ മേധാവിയാണ്, ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, ഡോക്ടർ ഹുസൈൻ മടവൂർ, തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് സൂസപാക്യം, ധർമ്മരാജ് പ്രസാരം സി എസ് ഐ ബിഷപ്പാണ് ധർമ്മരാജ് പ്രസാരം ബർണബാസ് തുടങ്ങി പ്രധാനപ്പെട്ട മത നേതാക്കൾ പങ്കെടുക്കുന്നു. ഈ വിഷയം അവസാനിപ്പിക്കുക തന്നെയാണ് ആ യോഗത്തിൻ്റെ ലക്ഷ്യം. ഓരോ ദിവസവും സംസ്ഥാനത്തെ സാമൂഹ്യ അന്തരീക്ഷം തീർച്ചയായും അരുൺ, ആ പേരുകൾ വളരെ പ്രധാനമാണ്. ആർച്ച് ബിഷപ്പ് പങ്കെടുക്കുന്നു, ഈ പാല രൂപത ബിഷപ്പാണ് വിവാദം തുടങ്ങിയെങ്കിലും ആ വിവാദത്തെ നാർക്കോട്ടിക് ജിഹാദ് എന്ന പ്രയോഗത്തെ മയപ്പെടുത്തി നാർക്കോട്ടിക് ടെററിസം എന്ന പദം ഉപയോഗിച്ച ആർച്ച് ബിഷപ്പ്, അത് തന്നെ ഒരു മയപ്പെടുത്തലായിരുന്നു. ആർച്ച് ബിഷപ്പ് പങ്കെടുക്കുന്നു, പിന്നെ അരുൺ പറഞ്ഞ പേരുകളും ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തും സംസാരിക്കാൻ കെൽപ്പുള്ള കഴിവുള്ള നേതാക്കൾ തന്നെയാണ്. ആ അർത്ഥത്തിൽ ഒരു പരിഹാരത്തിലേക്ക് പോകുന്നു. ഇപ്പൊ വിജയരാഘവൻ പറഞ്ഞ മാതിരി ഇവിടെ ഒരു പ്രശ്നവുമില്ല, രാഷ്ട്രീയ മുതലെടുപ്പ് എന്ന് പറയുന്നതല്ല യാഥാർത്ഥ്യം എന്നുള്ളത് പലർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ നേതാക്കൾ തന്നെ, ഈ മത നേതാക്കൾ തന്നെ ഒരുമിച്ചിരിക്കേണ്ടി വരുന്നതും. ഏതായാലും വളരെ പോസിറ്റീവാണ് ആ പങ്കെടുക്കുന്ന ആൾക്കാരുടെ സ്റ്റേജ് ചോദിച്ചു നോക്കുമ്പോൾ, അല്ലേ? തീർച്ചയായും ഈ വിവാദം തുടങ്ങിയത് ഒരു മത നേതാവിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാകാം ഒരുപക്ഷെ ഇത്തരത്തിൽ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട മതമേലധ്യക്ഷന്മാർ ഇടപെട്ടുകൊണ്ട് വിവാദം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത്. സർക്കാർ അതിനുള്ള ശ്രമം നടത്തി, അത് പൂർണ്ണ പരാജയമാവുകയായിരുന്നു. പരാജയമാവുകയെന്ന് മാത്രമല്ല, ഒരു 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 അർത്ഥത്തിൽ കൂടുതൽ തിരിച്ചടിയായി മാറുകയായിരുന്നു. വി എൻ വാസവൻ്റെ പാലാ ബിഷപ്പിനെ സന്ദർശിച്ചതും മറ്റും കൂടുതൽ തിരിച്ചടിയായി മാറുകയായിരുന്നു. അതിന് പ്രതിപക്ഷ നേതാവൊക്കെ സ്വാഗതം ചെയ്തെങ്കിലും അതിനെ എതിർത്തവരാണ് കൂടുതൽ. അന്ന് അതിനുശേഷമുണ്ടായ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന എല്ലാം തീർന്നു, എല്ലാം ഇവിടെ അവസാനിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അതിനെ തുടർന്നുള്ള മറ്റു പ്രസ്താവനകളും കൂടുതൽ വിഷയം സങ്കീർണമാക്കാൻ മാത്രമേ ഉപകരിച്ചുള്ളൂ. അതുകൊണ്ട് കൂടിയാകാം ഒരുപക്ഷെ മത നേതാക്കൾ തന്നെ ഇടപെടുന്നത്. ക്ലീമിസിനെ പോലെ സർവസ്വീകാരനായ ഒരു